ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് കുടുംബ പ്രാർത്ഥനയെക്കുറിച്ചാണ്. പല വീടുകളിലും കുടുംബ പ്രാർത്ഥന ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുടുംബ പ്രാർത്ഥനയുടെ മഹത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. മക്കളും മരുമക്കളും കൊച്ചുമക്കളും അപ്പനും അമ്മയും എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് സന്ധ്യയ്ക്കും വെളുപ്പാൻ രാവിലെ ഇന്ന് പ്രാർത്ഥിക്കുന്നതിനാണ് കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും കടബാധ്യതകളും രോഗങ്ങളും എല്ലാം ഒഴിഞ്ഞു പോകും ഈ കുടുംബ പ്രാർത്ഥന മൂലം. കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുക. എല്ലാ കഷ്ടങ്ങളിൽ നിന്നും നിങ്ങളെ ദൈവം വിടുവിക്കും. അതിന് വെളുപ്പാൻ രാവിലെയും കഴിവതും വെളുപ്പാൻ രാവിലെയും രാത്രിയിലും മുടങ്ങാതെ പ്രാർത്ഥിക്കണം. അത് എല്ലാവരും കൂടെ കുടുംബത്തിലുള്ള ആവാരവൃദ്ധ ജനങ്ങളെ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് വേണം പ്രാർത്ഥിക്കാൻ. എങ്കിൽ പ്രാർത്ഥനയുടെ നടുവിൽ ദൈവം കാണും. ദൈവമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് ഈ പ്രാർത്ഥന. അതുകൊണ്ട് അത് മുടക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകും. ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഒരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ സാധു ഞാനീശോനി തന്നെ ദേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുന്നും കരകയറി നടക്കുക രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമേ നീങ്ങില്ലെന്നോ ഞാൻ ഏകനാ തീർന്നുവെന്നു മാനസത്തിലാതി പൂണ്ടു കേറിപ്പ എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ ഒരു ഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നിൽ ഏറ്റം സ്നേഹച്ചൂടോടപ്പവുമായി വന്നിൽ. നാളെ കൊണ്ടെൻ മനസ്സിൽ ലേവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. ഈ വീഡിയോ എനിക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.